LC50, LD50 and DOS response. എന്നീ മൂന്ന് വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കാദ്യം ലീതൽ കോൺസെൻട്രേഷൻ 50 അഥവാ LC50 എന്താണെന്ന് പരിശോധിക്കാം. ദ ലീതൽ കോൺസെൻട്രേഷൻ 50 എക്സ്പെരിമെൻ്റ് യൂഷ്വലി ഇൻവോൾവ്സ് എ സാമ്പിൾ ഗ്രൂപ്പ് ഓഫ് ആനിമൽസ് ബീയിങ് എക്സ്പോസ്ഡ് ടു എ കോൺസെൻട്രേഷൻ ഓഫ് എ കെമിക്കൽ ഫോർ എ പീരിയഡ് ഓഫ് 4 hours. ലീതൽ കോൺസെൻട്രേഷൻ 50 എന്ന എക്സ്പെരിമെൻറ്റിൽ ഒരു നിശ്ചിത എണ്ണം ജീവജാലങ്ങളെ ഒരു ടോക്സിക് കെമിക്കലിൻ്റെ പ്രതിപ്രവർത്തനം 4 hours കൊണ്ട് എങ്ങനെയാണെന്ന് പരിശോധിക്കുന്നു. ഇഫ് ദേ ഡു നോട്ട് ഡൈ ഡ്യൂറിംഗ് ദാറ്റ് ടൈം ദേ ആർ ഒബ്സർവ്ഡ് ഫോർ നെക്സ്റ്റ് 14 days. ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള ഒരു കെമിക്കൽ 4 hours കൊണ്ട് പ്രത്യേകിച്ച് പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ ഈ നിശ്ചിത എണ്ണം ജീവജാലങ്ങളെ 14 days ഒബ്സർവ് ചെയ്യുന്നു. ദ കോൺസെൻട്രേഷൻ ഓഫ് ദ കെമിക്കൽ ഇൻ ദ എയർ ദാറ്റ് കിൽസ് 50% ഓഫ് ദ പോപ്പുലേഷൻ ഡ്യൂറിങ് 14-day period ഇസ് ദ ലീതൽ കോൺസെൻട്രേഷൻ 50. ഇങ്ങനെ 14 days നിരീക്ഷിക്കുന്ന ഒരു നിശ്ചിത എണ്ണം ജീവജാലങ്ങളുടെ 50% മരണത്തിനിടയാകുന്ന കോൺസെൻട്രേഷൻ ഏതാണ് എന്ന് കണ്ടുപിടിക്കുന്നത് എക്സ്പെരിമെൻ്റാണ് LC50 എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. ദിസ് ഈസ് ഹെൽപ്ഫുൾ വെൻ യു ആർ എയിമിംഗ് ഫോർ ഡോസ് റെസ്പോൺസ് കർവ്സ് ദാറ്റ് ഈസ് ഡോസ് ഡിപ്പെൻഡൻറ്റ് സ്റ്റഡീസ് ഓർ ഇൻ ഡ്രഗ് ഡോസേജ് സ്റ്റഡീസ്. പ്രധാനമായിട്ടും ഡ്രഗ് യൂസേജ് സ്റ്റഡീസിൻ്റെയും ഒരു നിശ്ചിത ഡോസ് ഡിപ്പെൻഡൻറ്റ് സ്റ്റഡീസിൻ്റെയും ആവശ്യം വരുമ്പോഴാണ് LC50 എന്ന പഠനം പ്രയോജനപ്പെടുന്നത്. വൈ ഈസ് LC50 ഇമ്പോർട്ടൻ്റ്? എന്തുകൊണ്ടാണ് LC50 ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നത്? LC50 ഈസ് ട്രഡീഷണൽ വേ ഓഫ് എസ്റ്റിമേറ്റിംഗ് ഹൗ ടോക്സിക് എ സബ്സ്റ്റൻസ് ഈസ് ബൈ ഡെഫിനിഷൻ ഇറ്റ് ഈസ് ദ കെമിക്കൽ കോൺസെൻട്രേഷൻ ഓർ ഡോസ് വിച്ച് കോസസ് ഡെത്ത് ഓഫ് 50% ഓഫ് പോപ്പുലേഷൻ ഇൻ ദ സ്റ്റഡി. ലീതൽ കോൺസെൻട്രേഷൻ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഷാംശമുള്ള ഒരു പദാർത്ഥത്തിൻ്റെ അളവ് 50% ജീവജാലങ്ങളെ കൊല്ലുന്നത് അല്ലെങ്കിൽ മരണപ്പെടുത്തുന്നത് എപ്പോഴാണെന്ന് കണ്ടുപിടിക്കാൻ LC50 എന്ന എക്സ്പെരിമെൻ്റാണ് സഹായിക്കുന്നത്. ദിസ് ഈസ് ഹെൽപ്ഫുൾ വെൻ യു ആർ എയിമിംഗ് ഫോർ ഡോസ് റെസ്പോൺസ് കർവ്സ് ദാറ്റ് ഈസ് ഡോസ് ഡിപ്പെൻഡൻറ്റ് സ്റ്റഡീസ് ഓർ ഇൻ ഡ്രഗ് ഡോസേജ് സ്റ്റഡീസ്. ഇത് പ്രധാനമായിട്ടും പ്രയോജനപ്പെടുന്നത് ഡോസ് റെസ്പോൺസ് കർവ് അതായത് വിവിധ അളവിലുള്ള ഒരു ഡ്രഗിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനും അതുപോലെ ഡ്രഗ് ഡോസേജ് ഡ്രഗിൻ്റെ ഡോസേജ് കണ്ടുപിടിക്കാനും LC50 പഠനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തേത് LD50 ലീതൽ ഡോസ് ഫോർ 50% ഡെത്ത് എന്നതാണ് LD50 എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇറ്റ് ഈസ് ദ എമൗണ്ട് ഓഫ് എ മെറ്റീരിയൽ ഗീവൺ ഓൾ അറ്റ് വൺസ് വിച്ച് കോസ് ദ ഡെത്ത് ഓഫ് 50% ഓഫ് എ ഗ്രൂപ്പ് ഓഫ് ടെസ്റ്റ് ആനിമൽസ്. ഒരു കൂട്ടം ജീവജാലങ്ങളിൽ ഒരു നിശ്ചിത അളവ് ടോക്സിക് സബ്സ്റ്റൻസ് ഒറ്റ തവണയായിട്ട് കൊടുത്ത് അത് 50% ജീവജാലങ്ങളെ കൊല്ലുന്നു എന്ന് ഏത് ഡോസിലാണ് 50% ജീവജാലങ്ങൾ മരണപ്പെടുന്നത് എന്ന് കണ്ടെത്തുന്ന പരീക്ഷണമാണ് LD50 എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. ദ LD50 ഈസ് വൺ വേ ടു മെഷർ ദ ഷോർട്ട് ടേം പോയ്സണിംഗ് പൊട്ടൻഷ്യൽ ദാറ്റ് ഈസ് അക്യൂട്ട് ടോക്സിറ്റി ഓഫ് എ മെറ്റീരിയൽ. ഒരു മെറ്റീരിയലിൻ്റെ അല്ലെങ്കിൽ ഒരു ടോക്സിക് സബ്സ്റ്റൻസിൻ്റെ അക്യൂട്ട് ടോക്സിസിറ്റി അതായത് വളരെ കുറച്ച് സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ മരണത്തിന് ഇടയാക്കുന്ന ഡോസ് അല്ലെങ്കിൽ
അളവ് എത്രയാണെന്ന് കണ്ടുപിടിക്കുക എന്നതാണ് LD50 കൊണ്ട് അർത്ഥമാക്കുന്നത്. ടോക്സിക്കോളജിസ്റ്റ് ക്യാൻ യൂസ് മെനി കൈൻഡ് ഓഫ് ആനിമൽസ് ബട്ട് മോസ്റ്റ് ഓഫൺ ടെസ്റ്റിംഗ് ഈസ് ഡൺ വിത്ത് റാറ്റ്സ് ആൻഡ് മൈസ്. വിവിധ ഡ്രഗുകളുടെ അല്ലെങ്കിൽ മരുന്നുകളുടെ ഡോസ് കണ്ടുപിടിക്കുന്നതിന് വ്യത്യസ്ത ജീവജാലങ്ങളെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് റാറ്റും മൈസുമാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ വിഷയമാണ് ഡോസ് റെസ്പോൺസ്. വാട്ട് ഈസ് ദ ഡോസ്? എന്താണ് ഡോസ്? ദ ഡോസ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ദ എമൗണ്ട് ഓഫ് ഡ്രഗ് അഡ്മിനിസ്ട്രേറ്റഡ് ഇൻ ടു ദ ബോഡി അറ്റ് എ സിംഗിൾ ടൈം. ഒറ്റത്തവണയായി ഒരാളുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുകയോ അല്ലെങ്കിൽ കടത്തിവിടുകയോ ചെയ്യുന്ന മരുന്നിൻ്റെ അളവിനെയാണ് ഡോസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇഫ് 200 mg ഓഫ് പാരസിറ്റമോൾ, എ കോമൺ ഡ്രഗ് യൂസ് ഫോർ ഫീവർ, ഈസ് അഡ്മിനിസ്ട്രേറ്റഡ് ഇൻ എ പേഷ്യൻറ്റ്, ദ ഡോസ് ഈസ് സഡ് ടു ബി 200 mg. ഉദാഹരണമായി, നമ്മൾ പനിക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് പാരസിറ്റമോൾ. ഒരാൾക്ക് 200 mg പാരസിറ്റമോൾ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അയാൾക്കുള്ള ഡോസാണ് 200 mg എന്നത്. വാട്ട് ഈസ് എ റെസ്പോൺസ്? എന്താണ് ഒരു റെസ്പോൺസ് അഥവാ പ്രതികരണം? ദ റെസ്പോൺസ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ദ എക്സ്പെക്റ്റഡ് ആക്ഷൻ ഓഫ് ദ ഡ്രഗ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡ്രഗിൻ്റെ പ്രതികരണം അല്ലെങ്കിൽ ഡ്രഗ് ഉണ്ടാക്കുന്ന ശരീരത്തിലുണ്ടാക്കുന്ന പ്രതികരണത്തെയാണ് റെസ്പോൺസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ആസ് മെൻഷൻഡ്, ഇഫ് പാരസിറ്റമോൾ ഈസ് അഡ്മിനിസ്ട്രേറ്റഡ്, സിൻസ് ഇറ്റ് ഈസ് ആൻ ആൻറ്റിപൈററ്റിക് ഡ്രഗ്, ദ എക്സ്പെക്റ്റഡ് റെസ്പോൺസ് ഈസ് ലോവറിങ് ദ ബോഡി ടെമ്പറേച്ചർ. നമുക്കറിയാവുന്നതുപോലെ പാരസിറ്റമോൾ നമ്മൾ പനി എന്ന അസുഖത്തിനായി ഉപയോഗിക്കുമ്പോൾ പാരസിറ്റമോളിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനെ കുറയ്ക്കുക എന്നതാണ്. അപ്പോൾ പാരസിറ്റമോളിൻ്റെ ഒരു നിശ്ചിത അളവിലുള്ള ഡോസ് ചെയ്യുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് അതിൻ്റെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നതാണ്. ഇനി നമുക്ക് ഡോസ് റെസ്പോൺസ് കർവ് എന്താണെന്ന് പരിശോധിക്കാം. ദ ഡോസ് റെസ്പോൺസ് റിലേഷൻഷിപ്പ് ക്യാൻ ബി ഡിസ്ക്രൈബ്ഡ് ആസ് ദ സിസ്റ്റമാറ്റിക് ഡിസ്ക്രിപ്ഷൻ ഓഫ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ എഫക്റ്റ് ഓഫ് എ ഡ്രഗ് ആസ് എ ഫങ്ഷൻ ഓഫ് ഡോസ്. ഇനി ഒരു നിശ്ചിത അളവിലുള്ള ഡ്രഗ് എങ്ങനെ റെസ്പോൺസ് ഉണ്ടാക്കുന്നു, അതിൻ്റെ ഡോസിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് റെസ്പോൺസ് എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടെത്തുന്നത് ഡോസ് റെസ്പോൺസ് കർവിലൂടെയാണ്. ഇൻ സിംപ്ലർ വേർഡ്സ്, ഇറ്റ് ഈസ് ദ റിലേഷൻഷിപ്പ് യൂസ്ഡ് ഫോർ അനലൈസിംഗ് വാട്ട് കൈൻഡ് ഓഫ് റെസ്പോൺസ് വിൽ ബി ജനറേറ്റഡ് അറ്റ് ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് എ സ്പെസിഫിക് ഡോസ് ഓഫ് ദ ഡ്രഗ്. അല്ലെങ്കിൽ ഒരു നിശ്ചിത അളവിലുള്ള ഡ്രഗ് എത്ര വേഗത്തിൽ റെസ്പോൺസ് ഉണ്ടാക്കുന്നു, ഡ്രഗിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് റെസ്പോൺസ് എത്ര വേഗത്തിലാകുന്നു, ഒരു നിശ്ചിത അളവിലെത്തുമ്പോൾ ഈ റെസ്പോൺസ് പിന്നീട് കൂടുകയോ കുറയുകയോ ചെയ്യാതെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു തുടങ്ങിയവ ഡോസ് റെസ്പോൺസ് കർവിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ദ ക്യുമുലേറ്റീവ് ഡോസ് റെസ്പോൺസ് കർവ് ഡെഫിനിഷൻ ക്യാൻ ബി സ്റ്റേറ്റഡ് ആസ് ദ റിലേഷൻഷിപ്പ് ഓഫ് ഡോസ് ഇൻ റെസ്പോൺസ് ടു ഡ്രഗ് കോൺസെൻട്രേഷൻ. ഡ്രഗിൻ്റെ കോൺസെൻട്രേഷനും ആ ഡ്രഗ് ഉണ്ടാക്കുന്ന റെസ്പോൺസും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ഡോസ് റെസ്പോൺസ് കർവിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. വാട്ട് ഈസ് ദ നീഡ് ഫോർ എ ഡോസ് റെസ്പോൺസ് കർവ്? ഒരു ഡോസ് റെസ്പോൺസ് കർവിൻ്റെ ആവശ്യകത എന്താണ്? ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഡിസൈഡ് ദ ഡോസ് ഓഫ് ദ ഡ്രഗ്. അതായത് ഒരു നിശ്ചിത പ്രായത്തിലുള്ള ഒരു വ്യക്തിക്ക് എത്ര ഡോസ് അല്ലെങ്കിൽ എത്ര അളവിലുള്ള ഒരു മരുന്ന് കൊടുക്കണം, ആ മരുന്ന് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന റെസ്പോൺസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ ഡോസ് റെസ്പോൺസ് കർവ് മാത്രമേ നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ കമ്പാരിറ്റീവ് സ്റ്റഡി ഓഫ് ദ ഡ്രഗ്, ദാറ്റ് ഈസ് ദ സ്റ്റഡി ഓഫ് കമ്പയറിംഗ് ഡോസേസ് ടു ദ പെർസെൻറ്റേജ് ഓഫ് പേഷ്യൻസ് ഷോയിങ് ഡിഫറെൻ്റ് എഫക്ട്സ്. ഇനി ഉദാഹരണമായി, നമ്മൾ ഒരു പർട്ടിക്കുലർ ഡ്രഗിൻ്റെ ഡോസ് കണ്ടുപിടിക്കുമ്പോൾ അത് വ്യത്യസ്ത പേഷ്യൻറ്റിൽ എങ്ങനെയാണ്
ഒരു ഡോസിൻ്റെ റെസ്പോൺസ് ഉണ്ടാവുക, ജെൻഡർ ബേസിലുള്ള റെസ്പോൺസ് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, ഏജ് വൈസിലുള്ള റെസ്പോൺസ് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏജ് വൈസ്, ജെൻഡർ വൈസ്, ഇനി പേഷ്യൻറ്റ് അതായത് രോഗങ്ങളുള്ള വ്യത്യസ്ത രോഗങ്ങളുള്ള ആൾക്കാരിൽ എങ്ങനെയാണ് റെസ്പോൺസ്, അല്ലെങ്കിൽ ഓരോ ഡ്രഗും ഏതൊക്കെ തരത്തിലുള്ള റെസ്പോൺസ് ഉണ്ടാക്കാം തുടങ്ങിയ വ്യത്യസ്ത രീതിയിൽ ഡോസിൻ്റെ റെസ്പോൺസ് കണ്ടുപിടിക്കാൻ ഡോസ് റെസ്പോൺസ് കർവ് ഉപയോഗിക്കാറുണ്ട്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റർമിൻ ഡ്രഗ് എഫിഷ്യൻസി, വിച്ച് ഈസ് ഡിഫൈൻഡ് ആസ് ദ എബിലിറ്റി ഓഫ് ദ ഡ്രഗ് ടു എലിസിറ്റ് എ റെസ്പോൺസ് വെൻ ബൗണ്ട് ടു ഇറ്റ്സ് റിസപ്റ്റർ. ഒരു ഡ്രഗിൻ്റെ എഫിഷ്യൻസി, അതിൻ്റെ കഴിവ് നമുക്ക് കണ്ടുപിടിക്കാൻ ഡോസ് റെസ്പോൺസ് കർവാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾക്കൊരു രോഗം വരുമ്പോൾ രോഗപ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന നമ്മളുടെ ശരീരത്തിലെ കോശങ്ങളെ അല്ലെങ്കിൽ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റവുമായി ചേർന്ന് ഒരു ഡ്രഗ് എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് എത്രത്തോളം എലിസിറ്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഡോസ് റെസ്പോൺസ് കർവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റർമിൻ ഡ്രഗ് പൊട്ടൻസി, വിച്ച് ഈസ് ഡിഫൈൻഡ് ആസ് ദ എമൗണ്ട് ഓഫ് ഡ്രഗ് കോൺസെൻട്രേഷൻ നീഡ് ടു ഇൻഡ്യൂസ് എ റെസ്പോൺസ്. അതുപോലെ ഒരു ഡ്രഗിൻ്റെ പൊട്ടൻസി, അത് എത്രത്തോളം ഉപയോഗിച്ചാൽ എത്രത്തോളം റെസ്പോൺസ് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഉദാഹരണമായിട്ട് പനി തന്നെ നമുക്ക് അല്ലെങ്കിൽ ഫീവർ എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികളിൽ ഉപയോഗിക്കുന്ന പാരസിറ്റമോളിൻ്റെ അളവ് വളരെ കുറഞ്ഞ അളവിലായിരിക്കും. ഇനി അത് മുതിർന്നവരിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ഡോസ് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ചില പനികൾ വരുമ്പോൾ നമ്മൾ ഒന്നിലധികം ഗുളികകൾ അല്ലെങ്കിൽ ഒന്നിലധികം അല്ലെങ്കിൽ ഇരട്ടിയായിട്ടുള്ള ഡോസ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഏത് തരത്തിലുള്ള ഡോസ് അല്ലെങ്കിൽ എത്ര അളവിലുള്ള മരുന്ന് ഏതൊക്കെ തരത്തിലുള്ള എഫക്റ്റ് ഉണ്ടാക്കാം, അത് പ്രായവ്യത്യാസമനുസരിച്ച് എങ്ങനെ ഉപയോഗിക്കണം തുടങ്ങിയവയൊക്കെ കണ്ടെത്താൻ ഡോസ് റെസ്പോൺസ് കർവിലൂടെ സാധിക്കും. ഇറ്റ് ഈസ് ഓൾസോ യൂസ്ഡ് ടു ഡിറ്റർമിൻ ഡ്രഗ് സേഫ്റ്റി. ഇനി സേഫ് ആയിട്ടുള്ള ഒരു ഡോസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാനും ഡോസ് റെസ്പോൺസ് കർവ് എന്ന എക്സ്പെരിമെൻറ്റ് സഹായിക്കുന്നുണ്ട്. ദ എഫക്റ്റ് ഓഫ് ദ ഡ്രഗ് ഈസ് എ ഫങ്ഷൻ ഓഫ് ബോത്ത് ഡോസ് ആൻഡ് ടൈം, ബട്ട് ദ കർവ് പ്ലോട്ടഡ് ഇൻ ടൈം ഇൻഡിപെൻഡൻറ്റ്. ഒരു ഡ്രഗിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ആ ഡ്രഗ് അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഡ്രഗ് ഇഫക്റ്റ് ചെയ്യുന്ന സമയവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഉദാഹരണമായി നമ്മൾക്ക് ഫീവർ ഉണ്ടാകുമ്പോൾ നമ്മൾ ഗുളിക കഴിച്ച് അല്ലെങ്കിൽ പാരസിറ്റമോൾ കഴിച്ച് ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞായിരിക്കും നമ്മുടെ ടെമ്പറേച്ചർ കുറയുക, ചിലപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ കുറയും, ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 3-4 മണിക്കൂർ കഴിഞ്ഞാലും നമ്മൾ കഴിച്ച ഡോസിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയണമെന്നില്ല. അപ്പോൾ സമയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡോസ് പൂർണ്ണമായിട്ടും തീരുമാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ടൈം ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഡോസ് റെസ്പോൺസ് കർവ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ദ ഡോസ് റെസ്പോൺസ് കർവ് ഈസ് പ്ലോട്ടഡ് അറ്റ് മാക്സിമ അറ്റ് ദ ടൈം ഓഫ് പീക്ക് എഫക്റ്റ് ഓർ അണ്ടർ സ്റ്റഡി സ്റ്റേറ്റ് കണ്ടീഷൻസ്, ഫോർ എക്സാമ്പിൾ ഡ്യൂറിംഗ് കണ്ടിന്യൂസ് IV ഇൻഫ്യൂഷൻ. അതായത് ഡോസ് റെസ്പോൺസ് കർവ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത് ഡോസേജ് അനുസരിച്ചുണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാക്കാനാണ്. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇനിഷ്യലായിട്ട് കൊടുക്കുന്ന ഡോസ്, അതായത് എക്സ് ആക്സിസിൽ ഡോസേജും വൈ ആക്സിസിൽ അതിൻ്റെ എഫക്റ്റുമാണ് അല്ലെങ്കിൽ റെസ്പോൺസുമാണ് ഡോസ് റെസ്പോൺസ് കർവിൽ പ്ലോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇനിഷ്യലായിട്ട് കൊടുക്കുന്ന ഡോസ് വളരെ കുറവാണ്, ആ ഡോസ് ഇൻക്രീസ് ചെയ്യുന്നു, ഇൻക്രീസ് ചെയ്തുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ റെസ്പോൺസ് പതുക്കെ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങുന്നു. ഇനി ഇൻക്രീസ്, അപ്പോൾ ഡോസ് ഇവിടെ കൂടി അല്ലെങ്കിൽ ഇത്ര ഈ ഡോസിൽ എത്തുമ്പോൾ ഇവിടെ മാക്സിമം എഫക്റ്റ് ഈ പർട്ടിക്കുലർ ആക്സിസിലുള്ള ഡോസ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ എത്തുമ്പോൾ ഒരു ഡ്രഗിൻ്റെ മാക്സിമം എഫക്റ്റ് ഒബ്സർവ് ചെയ്യാൻ കഴിയുന്നത് ഈ ഡോസിലാണ്. അപ്പോൾ ഈ ഡോസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സ്റ്റഡി സ്റ്റേറ്റിൽ അതിൻ്റെ റെസ്പോൺസ് അങ്ങനെ തന്നെ നിലനിൽക്കും. ഈ ഒരു എക്സ്പെരിമെൻ്റ് നമ്മൾ സാധാരണ നടത്തുന്നത് ഇൻട്രാവീനൽ ഇൻഫ്യൂഷൻ അനുസരിച്ചാണ്, അല്ലെങ്കിൽ ഇൻട്രാവീനൽ ഇൻഫ്യൂഷൻ വഴിയാണ് ഡ്രഗ് ഇംപ്ലിമെൻ്റ് ചെയ്ത് അതിൻ്റെ റെസ്പോൺസ് കണ്ടുപിടിക്കുന്നത്. കൺസ്ട്രക്ഷൻ ഓഫ് ഡോസ് റെസ്പോൺസ് കർവ്. ഇനി ഒരു ഡോസ് റെസ്പോൺസ് കർവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ദ ഡോസ് റെസ്പോൺസ് കർവ് ഈസ് എ റെക്ടാങ്കുലർ ഹൈപ്പർബോള വേർ ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റെസ്പോൺസ് ഇൻക്രീസസ്
വിത്ത് ദ ഇൻക്രീസ് ഇൻ ദ ഡ്രഗ് കോൺസെൻട്രേഷൻ. സ്വാഭാവികമായിട്ടും ഡോസ് കൂടുന്നതിനനുസരിച്ച് റെസ്പോൺസും കൂടി വരികയാണ് ചെയ്യുക. ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ടു പ്ലോട്ട് ദ റിസൾട്ട് ഓഫ് എനി കൈൻഡ് ഓഫ് എക്സ്പെരിമെൻറ്റ്. ഇങ്ങനെ ഒരു കെമിക്കലിൻ്റെ അല്ലെങ്കിൽ ഒരു ടോക്സിക് സബ്സ്റ്റൻസിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതായത് ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഒരു ജീവിയുടെ മരണത്തിനിടയാക്കും, അപ്പോൾ ഏത് അളവിലാണ് മരണത്തിനിടയാക്കുന്ന ഡോസ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു മരുന്ന് ഒരു രോഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഏത് അളവിലാണ് ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ രോഗം ഭേദമാകുന്നത്, അത് ഭേദമാകാനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടുന്ന ഡോസേജ് എത്രയാണെന്ന് നമുക്ക് ഡോസ് റെസ്പോൺസ് കർവിലൂടെ കണ്ടെത്താൻ കഴിയും. ദ എക്സ് ആക്സിസ് ഓഫ് ദ ഗ്രാഫ് ഈസ് യൂസ്ഡ് ടു പ്ലോട്ട് ദ കോൺസെൻട്രേഷൻ ഓഫ് ദ ഡ്രഗ് ആൻഡ് വൈ ആക്സിസ് ഈസ് യൂസ്ഡ് ഫോർ പ്ലോട്ടിംഗ് ദ റെസ്പോൺസ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുപോലെ എക്സ് ആക്സിസ് ഡ്രഗിൻ്റെ കോൺസെൻട്രേഷനെ പ്ലോട്ട് ചെയ്യാനും വൈ ആക്സിസ് അതിൻ്റെ റെസ്പോൺസിനെ കാണിക്കുവാനാണ് ഉപയോഗിക്കുന്നത്. There are some examples of response such as changes in membrane potential, enzyme activity, secretion of secondary messenger, contraction and relaxation of muscle, metabolic degradation of certain compounds and secretion of certain hormone. ഇനി ഒരു പർട്ടിക്കുലർ ഡ്രഗ് എന്തൊക്കെ റെസ്പോൺസുകളാണ് ഉണ്ടാക്കുക? ഒന്നുകിൽ മെംബ്രെയിൻ പൊട്ടൻഷ്യൽ, അതായത് സെല്ലിൻ്റെ മെംബ്രെയിൻ പൊട്ടൻഷ്യൽ ചേഞ്ച് വരുത്തും, അങ്ങനെ ഇമ്മ്യൂൺ റെസ്പോൺസ് വേഗത്തിലാക്കാം. ഇനി എൻസൈം ആക്ടിവിറ്റി, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, ഇപ്പോൾ പിറ്റ്യൂട്ടറി ഹോർമോണുകളാകാം, അഡ്രിനാലിനാകാം, നോർ അഡ്രിനാലിനാകാം, ബൈ പിഗ്മെൻ്റ് ആകാം, അങ്ങനെ ശരീരപ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റീസിനെ നിയന്ത്രിച്ചുകൊണ്ട് രോഗാവസ്ഥയിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുന്ന റെസ്പോൺസ് ഒരു ഡ്രഗിൻ്റെ റെസ്പോൺസാണ്. അതുപോലെ കൺട്രാക്ഷൻ, റിലാക്സേഷൻ ഓഫ് മസിൽ, മെറ്റബോളിക് ഡിഗ്രഡേഷൻ തുടങ്ങി ഫിസിയോളജിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ചുകൊണ്ടോ ശരീരത്തെ പൂർവ്വാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു പർട്ടിക്കുലർ കെമിക്കലിൻ്റെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡ്രഗിൻ്റെ ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എത്തിക്കാൻ കഴിയുന്ന ഡ്രഗ് അല്ലെങ്കിൽ മരുന്നിൻ്റെ അളവ് എത്രയാണെന്ന് ഡോസ് റെസ്പോൺസിലൂടെ അല്ലെങ്കിൽ നമുക്ക് ഡോസേജ് കണ്ടുപിടിക്കുന്നതിലൂടെ കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇങ്ങനെ മൂന്ന് വിശദാംശങ്ങൾ അടങ്ങുന്നതായിരുന്നു ക്ലാസ് LC50, LD50, ഡോസ് റെസ്പോൺസ്. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ പാഠത്തിൽ ഉണ്ട്. LC50, LD50 രണ്ട് മാർക്കായിട്ട് ചോദിക്കാം. ഡോസ് റെസ്പോൺസ് കർവ്, കൺസ്ട്രക്ഷൻ ഓഫ് ഡോസ് റെസ്പോൺസ് കർവ്, ഇമ്പോർട്ടൻസ് ഓഫ് ഡോസ് റെസ്പോൺസ് കർവ് തുടങ്ങിയ ചോദ്യങ്ങൾ ഡോസ് റെസ്പോൺസ് കർവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലായ്പ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചോദിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. താങ്ക് യു.